പ്രണവും പട്ടുകോണും കൊടുത്ത് ഗുരുവായൂർ ശ്രീലകത്തേൻ നിൽക്കുമ്പോൾ ഈ ഭൂലോകത്ത് പിന്നെ എന്നെ ഒന്നും ഭ്രമിപ്പിക്കണില്ല. എൻ്റെ കണ്ണിൽ നിന്ന് അടർന്നു വീഴുന്ന കണ്ണീര് ഈ ലോകത്തോട് എന്തോ വിളിച്ചു പറയുന്നുണ്ട്. കൃഷ്ണാൽപരം കിമപി തത്വമഹന്ന ജാനേ. കണ്ണനെ അല്ലാണ്ട് ഈ ഉള്ളവനൊന്നും അറിയില്ല. അവിടെ കാർവർണനായ എൻ്റെ ഗുരുവായൂരപ്പൻ ഹൃദയശ്രീ കോവിലിൽ ചിരിച്ചുകൊണ്ട് അങ്ങനെ നിൽക്കുമ്പോ കാലനെ പോലും ഞാൻ ഗവനിക്കണില്ല. കണ്ണന്റെ പിരിത്തിരുമുടിയും ഗോപിക്കുറിയും പൊന്നോടക്കുഴലും പീതാംബരവും പൊന്നിൻ ചിലമ്പും പിന്നെ ആ കള്ളച്ചിരിയുണ്ടല്ലോ. കൃഷ്ണ, അതും അടിയന്റെ മനസ്സിൽ നിന്ന് എവിടെയും പോവാണ്ട് അവിടെ തന്നെ നിറഞ്ഞേക്കണേ. കള്ളനായ നീയ് ഈ ഹൃദയശ്രീ കോവിലിന് കാവല് നിന്ന പിന്നെ ആരും അങ്ങോട്ട് വരില്ലല്ലോ കണ്ണ. കൃഷ്ണ ഗുരുവായൂരപ്പ.